ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അഡ്വക്കേറ്റ് റസൽ ജോയ് മുല്ലപ്പെരിയാർ ഡാമിനെ പറ്റി പറയുന്ന ഞെട്ടിക്കുന്ന കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ പറയാൻ പോകുന്നത്. ഈ വിഷയത്തെ ബന്ധപ്പെടുത്തി ചെയ്ത ആദ്യത്തെ രണ്ട് വീഡിയോകളുടെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകിയിട്ടുണ്ട്. ഇനി കാര്യത്തിലേക്ക് വരാം. മുല്ലപ്പെരിയാർ ഡാമിൻ്റെ ഒരു ബെനിഫിറ്റും നമ്മൾ ഉപയോഗിക്കുന്നില്ല. ബെനിഫിറ്റ്സ് എല്ലാം ഉപയോഗിക്കുന്നത് തമിഴ്നാടാണ്. ഇലക്ട്രിസിറ്റി പോലും നമ്മൾ ഷെയർ ചെയ്യുന്നില്ല എന്നതാണ് വാസ്തവം. 438 കോടി രൂപയുടെ ഇലക്ട്രിസിറ്റി ഈ വെള്ളത്തിൽ നിന്നും മാത്രം തമിഴ്നാട് ഉണ്ടാക്കുന്നു. അതിൽ നിന്നും ഒരു യൂണിറ്റ് പോലും നമുക്ക് കിട്ടുന്നില്ല. നമ്മൾ ഒരു വർഷം 6,336 കോടി രൂപയുടെ ഇലക്ട്രിസിറ്റി പുറത്തു നിന്നും വാങ്ങുകയാണ്. മുല്ലപ്പെരിയാർ പൂർണ്ണമായിട്ടും കേരളത്തിൽ നിൽക്കുന്നു, എന്നിട്ടും നമ്മൾ ഇലക്ട്രിസിറ്റി കാശ് കൊടുത്ത് വാങ്ങുന്നു. ഈ വെള്ളം ഉപയോഗിച്ച് ഉണ്ടാക്കുന്ന ഇലക്ട്രിസിറ്റി തമിഴ്നാട് കൊണ്ടുപോകുന്നു. അവർ പറയുന്നു ഡാം പൊളിക്കരുത് എന്ന്. സുപ്രീം കോടതി വിധി പറയുന്നു തമിഴ്നാടാണ് ശരിയെന്ന്. സുപ്രീം കോടതിക്ക് ഇനി കാര്യങ്ങളൊക്കെ മനസ്സിലായാലും മനസ്സിലായത് വെച്ച് വിധിക്കാൻ സാധിക്കില്ല. സുപ്രീം കോടതിയുടെ മുമ്പിൽ ഉള്ള രേഖകൾ വെച്ച് വിധി നടപ്പിലാക്കാൻ സാധിക്കും. ഈ രേഖകൾ കേരളവും തമിഴ്നാടും കൊടുത്തില്ല എങ്കിൽ കോടതിക്ക് ഒന്നും ചെയ്യാൻ സാധിക്കില്ല. ഈ ഡാം പൊളിക്കരുത് എന്ന് തമിഴ്നാട് പറയാൻ ഒരു കാരണമുണ്ടാകുമല്ലോ, അത് എന്താണെന്ന് കൂടി നോക്കാം. ഈ വെള്ളത്തിൽ നിന്നും 5 ജില്ലകൾ ഇറിഗേഷൻ നടത്തുന്നുണ്ട് തമിഴ്നാട്ടിൽ. കോടിക്കണക്കിന് രൂപയുടെ കാർഷിക ഉൽപ്പന്നങ്ങൾ ഇവർ വിൽക്കുന്നുണ്ട്, അതും ഈ വെള്ളം ഉപയോഗിച്ച്. മാത്രമല്ല ഇതിൽ നിന്നും ഉണ്ടാക്കുന്ന വൈദ്യുതി മൂലം അവിടെ ചെറുകിട വ്യവസായങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്, വൻകിട വ്യവസായങ്ങൾ പ്രവർത്തിക്കുന്നുണ്ട്. ഇത്രയും കാര്യങ്ങളിൽ നിന്നും മാത്രം 50,000 കോടി രൂപയുടെ ലാഭം തമിഴ്നാട് ഉണ്ടാക്കുന്നു. കേരളത്തിന് ഒന്നും കിട്ടുന്നുമില്ല. കരാറ് പ്രകാരം 10 ലക്ഷം രൂപ കേരളത്തിന് തമിഴ്നാട് നൽകണം. തിരുവിതാംകൂർ മഹാരാജാവിന്റെ കാലത്ത് ഇത് 40,000 രൂപയായിരുന്നു. അതിൽ നിന്നുമാണ് ഈ 10 ലക്ഷത്തിലേക്ക് മാറിയത്. അതായത് അവർ ഇതിൽ നിന്നും 50,000 കോടി ഉണ്ടാക്കുന്നു, 10 ലക്ഷം രൂപ നമുക്ക് തരുന്നു, നമ്മൾ 6,336 കോടിയുടെ ഇലക്ട്രിസിറ്റി പുറത്തു നിന്നും വാങ്ങുന്നു. മുല്ലപ്പെരിയാർ ഡാം തകർന്നാലും അതിൽ നിന്നും വരുന്ന ജലം ഇടുക്കി ഡാം താങ്ങുന്നു. ഇടുക്കി ചെറുതോണി കുളമാവ് ഡാമുകൾ ചേർന്നതാണ് ഇടുക്കി ഡാം. ഇതിൽ ഇടുക്കി ഡാം ശക്തമാണെങ്കിൽ പോലും ചെറുതോണിയും കുളമാവും വീക്കസ്റ്റ് ഡാംസ് ആണ്. അതുകൊണ്ട് തന്നെ മുല്ലപ്പെരിയാറിൽ നിന്നും വരുന്ന വെള്ളത്തെ തടയാൻ ഇടുക്കിക്ക് സാധിക്കില്ല. മുല്ലപ്പെരിയാർ ഡാമിൽ നിന്നും 7 ഡയറക്റ്റ് ഡാമുകളുണ്ട്. അതുകൊണ്ട് തന്നെ അത് പൊട്ടിയാൽ ഈ 7 ഡാമുകൾ പൊട്ടും. ഇതുമൂലം ഇടുക്കി കൂടി പൊട്ടിയാൽ സംഭവിക്കാൻ പോകുന്നത് വൻ ദുരന്തമായിരിക്കും. ഇത്രയും ഡാമുകൾ ഒരുമിച്ച് പൊട്ടി വെള്ളം വന്നാൽ കടൽ അത് താങ്ങില്ല, തിരിച്ചടിക്കും. ഇങ്ങനെയുള്ള നിരവധി പ്രശ്നങ്ങളാണ് മുല്ലപ്പെരിയാർ ഡീകമ്പോസിഷൻ ചെയ്തില്ല എങ്കിൽ ഉണ്ടാകാൻ പോകുന്നത്. ഈ വീഡിയോ എവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഏറ്റവും പുതിയ മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്ത വട്ടം കാണാം. ബൈ.